ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാനൊരു ഇഫ്താർ സ്പെഷ്യൽ സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. റെസിപ്പി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലോട്ട് 2 സവാള കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. ഈ സവാള എണ്ണയിൽ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലോട്ട് അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നീട് ഞാൻ ഇതിലോട്ട് എരിവിന് ആവശ്യമായിട്ട് 2 പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഈ സവാളയും തക്കാളിയും മുളകൊക്കെ എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ഇതിലോട്ട് ഒരല്പം മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. ശേഷം നമുക്ക് ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 1/2 ടീസ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല എന്നിവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ പൊടികളുടെ ആ ഒരു പച്ചക്കുത്തൊന്ന് മാറി വരുന്ന വരെ ഇത് എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്നാക്ക് ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് നമ്മൾ വെള്ളത്തിൽ ഇതുപോലെ ജസ്റ്റ് 2 സൈഡ് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ച് പ്രസ് ചെയ്തിട്ട് അതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് കളയണം. എന്നിട്ട് അതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മസാലയിൽ നിന്ന് കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് മുട്ട പുഴുങ്ങിയിട്ട് അതിനെ 4 പീസാക്കിയതിൽ നിന്ന് 1 പീസാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ ഒരു ബ്രെഡ് വെച്ചിട്ട് ഇത് നന്നായിട്ട് കവർ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ബ്രെഡ് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തെടുത്തുകൊണ്ട് ബ്രെഡ് നല്ല സോഫ്റ്റ് ആയിരിക്കും, നമുക്ക് നന്നായിട്ട് കവർ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഈ ഒരു ബോളിനെ നമ്മൾ ബ്രെഡ് ക്രംസ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈ ഒരു ബോൾ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് മറ്റുള്ള ബോൾസും റെഡിയാക്കി എടുക്കാം. പിന്നെ നിങ്ങളിത് തയ്യാറാക്കുന്ന സമയത്ത് ഈ ബ്രെഡിൻ്റെ ഈ ഒരു ബ്രൗൺ പോർഷൻ ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഈ ഒരു ബോൾ ഷേപ്പിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഈ ബ്രെഡ് ബോൾസ് എല്ലാം തന്നെ ഇതുപോലെ ബ്രെഡ് ക്രംസിലൊക്കെ ഒന്ന് കോട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് ഓരോ ബോൾസായിട്ട് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ നല്ല ചൂടുള്ള എണ്ണയിൽ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ നോക്കുക. എങ്കിലിത് ഒട്ടും എണ്ണയൊന്നും കുടിക്കാണ്ട് തന്നെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു കോട്ടിംഗ് ഉണ്ടല്ലോ, അത് മാത്രം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഉള്ളിൽ നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്തിട്ടുള്ള ഫില്ലിങ്സ് ആണല്ലോ. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ ഈ ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസിയാണ് ഇത് തയ്യാറാക്കാൻ, നല്ല സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ നോമ്പൊക്കെ ആണല്ലോ, നിങ്ങളുടെ ഫീഡ്ബാക്ക് എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള റെസിപ്പീസ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോക്ക് താഴെ റെഡ് കളറിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ടാവും, അതിലൊന്ന് ക്ലിക്ക് ചെയ്യണേ. താങ്ക്